ഇത് ഉദയപൂരിന്റെ കഥയാണ്. ഇവിടെ രാജാവ് വീരഭദ്രൻ തന്റെ പ്രജകളോടൊപ്പം ജീവിച്ചു വന്നു. രാജാവിന് തന്റെ പ്രജകൾക്ക് സേവ ചെയ്യുന്നത് വളരെ ഇഷ്ടമായിരുന്നു. പക്ഷേ രാജാവ് വീരഭദ്രൻ തന്റെ പ്രജകൾ കാരണം ഒരുപാട് സങ്കടത്തിലായിരുന്നു. അങ്ങനെ ഒരു ദിവസം, മഹാറാണി, എന്താണെന്ന് എനിക്കറിയില്ല, എന്റെ മനസ്സ് വല്ലാതെ വിഷമിക്കുന്നുണ്ട്. എന്റെ മനസ്സിന് ശാന്തി കിട്ടാൻ വേണ്ടി ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്ക് അറിയില്ല. നിങ്ങൾ എന്തിനാ ആവശ്യമില്ലാത്തതൊക്കെ ചിന്തിക്കുന്നത്? ഒരുപാട് സന്യാസികളും മഹാത്മാക്കളും സമാധാനം തേടി മലകളിൽ പോകാറുണ്ട്. നിങ്ങളൊരു കാര്യം ചെയ്യൂ, കുറച്ച് ദിവസം അവിടേക്ക് പോയിട്ട് വരൂ. ഞാൻ നാളെ രാവിലെ തന്നെ പുറപ്പെടാം. ഞാൻ തിരിച്ചു വരുന്നവരെ നമ്മുടെ മക്കളെ നിങ്ങളാണ് സൂക്ഷിക്കേണ്ടത്. ഏതൊരു പാവപ്പെട്ടവനും ജനങ്ങൾക്കും അവർക്ക് ഒരു ആപത്തും വരാൻ പാടില്ല. നിങ്ങൾ അതിനെക്കുറിച്ച് വിഷമിക്കേണ്ട ആവശ്യമില്ല. ഞാൻ എല്ലാ കാര്യങ്ങളും എല്ലാവർക്കും മനസ്സിലാക്കി കൊടുത്തിരിക്കാം. കാരണം അവരും വിഷമിക്കാതിരിക്കണമല്ലോ. രാജാവ് തന്റെ കുട്ടികളുടെ അടുത്ത് അദ്ദേഹത്തിന്റെ രാജ്യമേൽപ്പിച്ചിട്ട് അവിടെ നിന്നും കാട്ടിലേക്ക് തന്റെ മനസമാധാനം തേടിപ്പോയി. തന്റെ മകൻ കുമാരരുദ്രനോട് ഏൽപ്പിച്ചിട്ട്, ഞാൻ 3 ദിവസമായിട്ട് ഈ കാട്ടിലേക്ക് നടന്നു പോവാണ്. പക്ഷേ എനിക്കൊരു മനസമാധാനം കിട്ടുന്നില്ലല്ലോ. ആ കാട്ടിൽ കൂടി കുറേ ദൂരം നടന്നു പോയപ്പോൾ രാജാവ് ഒരു വലിയ ശിവലിംഗം കണ്ടു. അതുകൊണ്ട് അദ്ദേഹം അവിടെ ഇരുന്ന് ആഹാരം കഴിക്കാൻ തുടങ്ങി. ഇതാണ് എനിക്ക് അവസാനമായിട്ട് കൊണ്ടുവന്നിരിക്കുന്ന ഭക്ഷണം. ഇതും തീർന്നു പോയാൽ പിന്നെ കഴിക്കാൻ ഭക്ഷണം ഉണ്ടാവില്ല. രാജാവ് താൻ കയ്യിൽ കൊണ്ടുവന്ന ആഹാരം ആ ശിവലിംഗത്തിന്റെ അടുത്തിരുന്ന് കഴിച്ചു. പിന്നെ രാത്രി മുഴുവൻ വിശ്രമിച്ചതിനു ശേഷം അദ്ദേഹം കണ്ണു തുറന്നു നോക്കിയപ്പോൾ അദ്ദേഹം അത് കണ്ടു. അതിരാവിലെ അവിടെ ഒരു മുത്തശ്ശി ശിവലിംഗത്തിന് വെള്ളം നൽകാൻ വന്നു. ഓം നമ ശിവായ. ഈശ്വരാ, ഒരു പക്ഷേ ഇപ്പോൾ എന്റെ മകൻ ജീവനോടെ ഉണ്ടായിരുന്നെങ്കിൽ ഞാനും അവൻ എന്റെ മകനാണെന്നുള്ള സന്തോഷം അനുഭവിച്ചേനെ. നിങ്ങൾ എന്തിനാ അവനെ എന്നിൽ നിന്നും പിരിച്ചത്? രാജാവ് ആരുമില്ലാത്ത ആ മുത്തശ്ശിയുടെ വാക്കുകൾ കേട്ടിട്ട് കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി. അപ്പോഴാണ് രാജാവിന് ഒരുപാട് വിശപ്പും ദാഹവും തോന്നിയത്. അപ്പോൾ രാജാവ് ആ മുത്തശ്ശിയോട് പറഞ്ഞു, അമ്മേ, ഞാൻ നിങ്ങളുടെ മകന്റെ സമമാണ്. എനിക്ക് അധികമായിട്ട് വിശപ്പും വെള്ളം ദാഹിക്കുന്നുണ്ട്. ഈ വെള്ളം എനിക്ക് കുടിക്കാൻ തരാൻ പറ്റുമോ? ഈ അടർന്ന കാട്ടിൻ്റെ ഉള്ളിൽ എവിടെയും കടയോ വീടുകൾ കാണുന്നില്ല. നിങ്ങൾ എന്നെ സഹായിക്കാൻ പറ്റുമോ? ഇതാ മോനെ, ഈ വെള്ളം കുടിക്കെ. ഞാൻ എന്ത് വിചാരിക്കുമെന്നാൽ എന്റെ സ്വന്തം മകൻ ഈ വെള്ളം കുടിച്ചതായിട്ട് ഞാൻ കരുതിക്കോളാം. ശിവന് ഞാൻ നാളെ രാവിലെ വെള്ളം വെച്ചോളാം. പക്ഷേ മോനെ, ഈ വലിയ കാട്ടിൽ നീ എന്തിനാ ഇങ്ങനെ തലിച്ചലഞ്ഞുകൊണ്ടിരിക്കുന്നത്? അപ്പോൾ രാജാവ് ആ മുത്തശ്ശിയോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞു. ഇത് കേട്ടിട്ട് ആ മുത്തശ്ശി പറഞ്ഞു, വാ മോനെ, എന്റെ കുടിലിലേക്ക് വാ. ഞാൻ നിനക്ക് ചില നല്ല കാര്യങ്ങൾ കാണിച്ചു തരാം. തീർച്ചയായിട്ടും ഞാൻ വരാം. രാജാവ് ആ മുത്തശ്ശിയുടെ ചെറിയ കുടിലിലേക്ക് പോയി. പിന്നെ അവിടെ ചെന്ന് നോക്കിയപ്പോൾ അവിടെ ഒരുപാട് സ്വർണം, ആഭരണങ്ങൾ മുതലായവ അവിടെ വെച്ചിരുന്നു. ഇത് കണ്ടിട്ട് അദ്ദേഹം അതിശയിച്ചു പോയി. പിന്നെ വളരെ ശാന്തതയോടെ ചോദിച്ചു, അമ്മേ, ഇത് എങ്ങനെ സാധിച്ചു? ഈ ചെറിയ കുടിൽ വീട്ടിൻ്റെ ഉള്ളിൽ ഇത്രയും സ്വർണങ്ങളും രത്നങ്ങളും ഒക്കെ എങ്ങനെയാണ് വന്നിരിക്കുന്നത്? ഇതൊക്കെ ആരാണ് അവിടെ വെച്ചിട്ട് പോയത്? ഈ സ്വർണ ആഭരണങ്ങളെല്ലാം എന്റെ മകൻ. അവനൊരു കൊള്ളക്കാരനാണ് മോനെ. അവൻ ഇതുപോലെയുള്ള ആളുകളുടെ വീട്ടിൽ കൊള്ളയടിക്കും. അതായത് അവരെല്ലാം ലഞ്ചം വാങ്ങിക്കുന്നവർ, അവരും ഒരു കൊള്ളക്കാരാണ്. അതായത് ഈ മന്ത്രികൾ, പിന്നെ ഗ്രാമത്തിലുള്ള രാജാക്കന്മാരുണ്ടല്ലോ, അവിടെ പോയി മോഷ്ടിക്കും. ആ സ്ഥലങ്ങളിൽ ന്യായവും ശാന്തിയും കാണില്ല. അപ്പോൾ രാജാവ് പറഞ്ഞു, നിങ്ങളുടെ മകൻ ചെയ്ത എല്ലാ കാര്യവും ശിക്ഷിക്കേണ്ടതാണ്. നിങ്ങൾ കൊണ്ട് ഇന്ന് സന്തോഷത്തോടെ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ അതിന് കാരണം നിങ്ങളുടെ മകൻ ചെയ്ത തെറ്റാണ്. പക്ഷേ നിങ്ങളുടെ മകൻ എങ്ങനെയാണ് മരിച്ചുപോയത്? ആ കാര്യത്തെ കുറിച്ച് നിനക്ക് നാളെ രാവിലെ എന്താണെന്ന് മനസ്സിലാകും. അപ്പോൾ നീ കാട്ടിലെ വിശാലമായ സ്ഥലത്തേക്ക് വന്നു ചേരും. ഞാൻ നിങ്ങളുടെ മകനെ പറ്റിയും പിന്നെ ഈ രഹസ്യത്തിനെ പറ്റിയും അറിയാൻ തീർച്ചയായിട്ടും വരും. രാജാവ് അടുത്ത ദിവസം നേരം വെളുക്കുന്നതിന് മുമ്പേ കാട്ടിന്റെ ആ വിശാലമായ സ്ഥലത്തേക്ക് ചെന്നു. അവിടെ ചെന്ന് അദ്ദേഹം നോക്കിയപ്പോൾ ആ കാട് മൊത്തം പേപ്പർ കൊണ്ട് ചെയ്തിരുന്നു. മരം, ചെടികൾ, വഴികൾ എല്ലാം കടലാസ് കൊണ്ട്. രാജാവ് ഒരുപാട് അതിശയിച്ചു നോക്കി. അപ്പോൾ ആ മുത്തശ്ശിയോടൊപ്പം കുറെ ആളുകൾ വന്നു. എന്നിട്ട് പറഞ്ഞു, നിങ്ങളാണോ രാജാവ് വീരഭദ്രൻ? അതെ, പക്ഷേ നിങ്ങൾക്ക് എന്റെ പേര് എങ്ങനെ അറിയാം? നിങ്ങളുടെ ന്യായവും പിന്നെ മക്കളുടെ മേലുള്ള സ്നേഹവും ഈ ലോകത്തിലുള്ളവരെല്ലാവർക്കും അറിയാം. പക്ഷേ നിങ്ങൾ ഈ സ്ഥലത്തേക്ക് എങ്ങനെയാണ് വന്നത്?
എന്റെ കഥ ഞാൻ നിങ്ങൾക്ക് തീർച്ചയായിട്ടും പറയാം. ആദ്യം നിങ്ങൾ ഈ കാര്യം പറയൂ, ഈ കാട് എങ്ങനെയാണ് കടലാസായിട്ട് മാറിയത്? ഇത് പിന്നെ എങ്ങനെയാണ് സംഭവിച്ചത്? എനിക്ക് ഒരു കാര്യം മനസ്സിലാവുന്നില്ല. ഈ കാര്യം നടന്ന് ഒരു 10 വർഷമായിട്ടുണ്ടാവല്ലോ. അവരുടെ മകൻ രഘു ഈ കാട്ടുവഴിയായിട്ടാണ് നടന്നു വന്നത്. അപ്പോൾ ഇത്രയും വലിയ സ്വർണങ്ങൾ ഞാൻ വാങ്ങിക്കഴിഞ്ഞു. ഈ ദുഷ്ടന്മാരെയൊക്കെ പറ്റിച്ചിട്ട് ഈ സ്വർണങ്ങൾ ഞാൻ പാവപ്പെട്ട ജനങ്ങൾക്ക് കൊടുക്കും. അതിനുശേഷം പാവപ്പെട്ടവങ്ങൾക്ക് ഭക്ഷണത്തിന്റെ പ്രശ്നം ഉണ്ടാവില്ല. രഘു പണവും കാശും എടുത്തുകൊണ്ട് കാട്ടിൽ നിൽക്കുകയായിരുന്നു. പക്ഷെ അദ്ദേഹത്തിന്റെ പുറകിൽ കാട്ടിലെ കാവലാളികൾ വന്നു. പക്ഷെ രഘു ആ സ്ഥലത്ത് ശിവലിംഗം വെച്ചിരുന്നു. അപ്പോൾ ആ കാവലാളികളുടെ അടുത്തുനിന്ന് രക്ഷപ്പെടാൻ അദ്ദേഹം ആ ശില്പത്തിന്റെ പുറകിൽ ഒളിച്ചിരുന്നു. കാവൽക്കാരൊക്കെ പോയതിനു ശേഷം അദ്ദേഹം അവിടെ നിന്നും പുറത്തു വന്നു. ഇന്ന് എന്തോ ഞാൻ രക്ഷപ്പെട്ടു, പക്ഷെ തീർച്ചയായിട്ടും ഒരു അതിശയമായ സ്ഥലം ഞാൻ കണ്ടെത്തണം. അവിടെ വന്നിട്ട് ആരും എന്നെ കണ്ടുപിടിക്കാൻ പാടില്ല. മിന്നലടിക്കാൻ തുടങ്ങി. പിന്നെ ശിവലിംഗത്തിൽ നിന്നും ഒരു പാമ്പ് പുറത്തേക്ക് വന്നു. അത് പറഞ്ഞു, ദുഷ്ട പാവി, മോഷണമൊക്കെ ചെയ്തിട്ട് ശിവന്റെ പുറകിലാണോ ഒളിഞ്ഞിരിക്കുന്നത്? നീ ചെയ്ത പാവത്തിന് പവിത്രമായ ശിവന്റെ പുറകിലാണോ നീ ഒളിഞ്ഞു വെക്കുന്നത്? പോവൂ, ഞാൻ നിനക്ക് ശാപം തരികയാണ്. എപ്പോഴൊരു മഹാരാജാവ് ഈ കാട്ടിലേക്ക് വന്നിട്ട് ശിവന് വേണ്ടി ഒരു വലിയ അമ്പലം കെട്ടിത്തരുന്നോ, അതുവരെ ഈ കാട് ഒരു കടലാസായിട്ടുണ്ടാവും. നിന്റെ മൊത്ത കുടുംബം ഈ കാടിന്റെ പുറത്തേക്ക് പോവാൻ പറ്റില്ല. ആ അമ്പലം അവർ കെട്ടിയിട്ടില്ലെങ്കിൽ, പിന്നെ നിന്റെ മകൾ ഈ ശിവലിംഗത്തിന് അഭിഷേകം ചെയ്തിട്ടില്ലെങ്കിൽ, അതുവരെ നീയും നിന്റെ മകളും ഇവിടെ തന്നെ കൂണ്ടിലിരിക്കും. എല്ലാ പാവവും നിന്റെ അമ്മയ്ക്ക് തന്നെ. ഇല്ല ഇല്ല, ദൈവം കാണിക്കൂ, നിങ്ങൾ എന്താ മനസ്സിലാക്കിയത്? അതുപോലെ അല്ല. എന്റെ കുടുംബത്തിന്റെ നില എന്താവും? ആ ദിവസം മുതൽ ഇന്ന് വരെ രഘുവിന്റെ കുടുംബം ഈ കാട്ടിൽ നിന്നും പുറത്തു പോകാൻ പറ്റിയിട്ടില്ല. രഘു തടവിലായി ആ കടലാസു കാട്ടിൽ തന്നെ ഇരുന്നു. ആ കാട്ടിന്റെ ഒരു ഭാഗം ഇന്നും കടലാസു കൊണ്ടാണുള്ളത്. പിന്നെ ആ ശാപത്തിൽ എന്തു പറഞ്ഞിരുന്നെന്നാൽ, ഒരു മഹാനായ രാജാവ് ഇവിടേക്ക് വരും, പിന്നെ ഒരു ക്ഷേത്രം നിർമ്മിച്ച് അദ്ദേഹം എന്റെ മകനെ രക്ഷിക്കുമെന്ന്. ദയവായി എന്നോട് കൃപ കാണിക്കൂ, ഞാൻ എന്റെ മകനെ കാണണം രാജാവേ. നിങ്ങൾ എന്റെ കണ്ണു തുറന്നു ശരിയാക്കി അമ്മേ, ഈ കാര്യം ഞാൻ നോക്കിക്കോളാം. രാജാവ് ഉടനെ തന്റെ ഉദയപൂർ രാജ്യത്തിലേക്ക് പോയി. അവിടെ ചെന്ന് അദ്ദേഹം തന്റെ ഭാര്യയോട് പറഞ്ഞു, മഹാറാണി, ഞാൻ ഒരു മുഖ്യമായ കാര്യത്തിലാണ് വന്നിരിക്കുന്നത്. ഞാൻ ആഗ്രഹിച്ച പോലെ എന്റെ മനഃശാന്തി കിട്ടിക്കഴിഞ്ഞു തോന്നുന്നു. നിങ്ങളും വരും മഹാറാണി? ഞാൻ തീർച്ചയായും നിങ്ങളെ ഇതിൽ സഹായിക്കും. രാജാവ് റാണിയെ കൂട്ടിക്കൊണ്ട് ആ കടലാസ് കാട്ടിലേക്ക് പോയി. അദ്ദേഹത്തോടൊപ്പം അദ്ദേഹത്തിന്റെ കാവൽക്കാരും ഉണ്ടായിരുന്നു. മഹാറാണി, നമ്മൾ ഈ സ്ഥലത്ത് എന്തായാലും ഒരു ശിവ അമ്പലം കെട്ടണം, എന്ത് വന്നാലും ശരി. ഇക്കാര്യത്തിൽ ഞാൻ നിങ്ങളെ സഹായിക്കാം. രാജാവ് തന്റെ കാവൽക്കാരോട് പറഞ്ഞ് ആ കാട്ടിൽ ഒരു വലിയ ക്ഷേത്രം ഉണ്ടാക്കി. പക്ഷെ അപ്പോഴും ആ കാട് കടലാസ് കൊണ്ട് തന്നെയായിരുന്നു. ഞാനിവിടെ അമ്പലം കെട്ടി, എന്നാലും എന്താ ഇവിടെ കടലാസായിട്ടുള്ളത്? അങ്ങനെ വെച്ചാൽ എന്തോ ഒരു കുറയുണ്ട്. രഘുവിന്റെ മകൾ ഇവിടെ വന്ന്, അതായത് എന്റെ പേരക്കുട്ടി കാജൽ, ഇവിടെ വന്ന് പാല് കൊണ്ട് രുദ്രാഭിഷേകം ചെയ്യുന്നതുവരെ ഈ കാട് കടലാസ് കൊണ്ട് തന്നെയായിരിക്കും. രാജാവ് രഘുവിന്റെ മകൾ കാജലിനോട് പാല് വാങ്ങിക്കൊണ്ടു വന്ന് ശിവലിംഗത്തിന് രുദ്രാഭിഷേകം ചെയ്യാനായി പറഞ്ഞു. ഞാൻ എന്റെ അച്ഛന്റെ ശാപം ശരിയാക്കും. കാജൽ പാലെടുത്ത് ശിവലിംഗത്തിന്റെ പുറത്തൊഴിച്ചു. ആ ശിവലിംഗത്തിൽ രുദ്രാഭിഷേകം കഴിഞ്ഞതും തന്നെ ആ കാട് വീണ്ടും പഴയതുപോലെ ആയി. അത് കണ്ടതും എല്ലാരും വളരെ സന്തോഷത്തിലായി. കാജൽ തന്റെ അച്ഛനെ കണ്ട് ഒരുപാട് സന്തോഷിച്ചു. ബൻസിപൂർ എന്നൊരു ജനസാന്ദ്രത കുറവുള്ള ഗ്രാമമുണ്ടായിരുന്നു. ആ ഗ്രാമത്തിലുണ്ടായിരുന്ന ഏകദേശം എല്ലാവരും കൃഷിയാണ് ചെയ്തിരുന്നത്. ആ ഗ്രാമത്തിൽ ജനസാന്ദ്രത കുറവായതുകൊണ്ട് ആ ഗ്രാമത്തിലെ എല്ലാവരും സന്തോഷത്തോടെ ജീവിച്ചിരുന്നു. ആ ഗ്രാമത്തിലുള്ള എല്ലാവരും സന്തോഷമായാലും ദുഃഖമായാലും തമ്മിൽ തമ്മിൽ സഹകരിച്ചിരുന്നു. ബൻസിപൂർ ഗ്രാമം കാടിന്റെ തൊട്ടടുത്തായിരുന്നതുകൊണ്ട് ആ സ്ഥലം തന്നെ കാണാൻ വളരെ മനോഹരമായിരുന്നു. ആ സ്ഥലം ആരെങ്കിലും ഒരു തവണ കണ്ടാൽ അവിടം വീണ്ടും വീണ്ടും കാണണമെന്ന് ആഗ്രഹിക്കും. ഈ ഒരു കാരണം കൊണ്ട് തന്നെ ആ സ്ഥലം വീണ്ടും മനോഹരമായി മാറിയിരുന്നു. ബൻസിപൂർ ഗ്രാമത്തിലെ ജനങ്ങൾ ചെറിയ ചെറിയ ജോലികളൊക്കെ നോക്കി അവരുടെ വീട് നോക്കുമായിരുന്നു. ചിലർ മരങ്ങൾ വെട്ടി, മറ്റു ചിലർ കൃഷിപ്പണികളൊക്കെ ചെയ്ത്. ആ ഗ്രാമം പുറമെ നിന്ന് കാണാൻ എത്ര മനോഹരമാണോ, ആ അളവിൽ അകത്തു നിന്നും മനോഹരമാണ്. ഒരിക്കൽ സിറ്റിയിലുള്ള ഒരു വലിയ ബിസിനസ്മാന്റെ നോട്ടം ഈ ഗ്രാമത്തിലേക്ക് പോയി. അയാൾ ഒരു തവണ അവിടെ ചുറ്റിക്കറങ്ങാൻ വന്നിരുന്നു. എന്താടോ എങ്ങനെ പോകുന്നു? ഞാൻ നഗരത്തിൽ നിന്നും വന്നതാ. നിങ്ങളുടെ ബൻസിപൂർ ഗ്രാമം വളരെ സുന്ദരമാണ്. ഇവിടേക്ക് വരുന്ന വഴിയിൽ ഞാൻ വളരെ മനോഹരമായ കാഴ്ചകൾ കണ്ടു. ഇവിടെ തന്നെ താമസിച്ചാലോ എന്ന് ഞാൻ ആലോചിക്കുക.
അതെ അതെ, ഈ ഗ്രാമം, ഈ കാട്, സുന്ദരമായ പ്രകൃതി എല്ലാം വളരെ നല്ലതാ. അതുമാത്രമല്ല, ഇവിടെ ഒരുപാട് പേർ വിളയിൽ നിന്നും ചുറ്റിക്കാണാൻ വരും. ഈ സ്ഥലമെല്ലാം അവർ ചുറ്റിക്കണ്ട് ഇവിടെ വിൽക്കുന്ന ഭക്ഷണമെല്ലാം അവർ സന്തോഷത്തോടെ കഴിച്ചിട്ട് പോകും. ഓഹോ, അത് കൊള്ളാമല്ലോ. ഞാനും ഇവിടെ എന്തെങ്കിലും ഒരു കച്ചവടം തുടങ്ങാം. ഈ സ്ഥലമൊക്കെ വിളയിൽ നിന്നും വരില്ലേ, അവർക്ക് ഒരുപാട് ഇഷ്ടമാകും. ഹാ, നിങ്ങൾ ശരിയായി പറഞ്ഞു. താങ്കൾക്ക് ഇവിടെ താമസിക്കണമെന്ന് തോന്നിയാൽ ഇവിടെ തന്നെ താമസിക്കൂ. എന്നാൽ താങ്കൾക്ക് ഇവിടെ താമസിക്കണമെങ്കിൽ നാട്ടിലെ കുറച്ച് സ്ഥലം നിങ്ങൾ വാങ്ങേണ്ടി വരും. കുറച്ച് ദൂരെ ഒരു ഗവൺമെന്റ് ഓഫീസുണ്ട്. ഈ കാര്യവും പറഞ്ഞ് താങ്കൾ അവിടെ പോയി അന്വേഷിക്കൂ. ആ പട്ടണത്തിലെ വ്യാപാരി, അതായത് വിജയ്, ഈ കാര്യം ചോദിച്ചതും അയാൾ ഉടനെ ആ ഗ്രാമം മുഴുവനും ചുറ്റിക്കണ്ട് ആ ഗ്രാമത്തിലെ ഫോറസ്റ്റ് ഓഫീസറിനെ കണ്ടെത്തിപ്പോയി. വിജയിയെ കണ്ടതും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിലുള്ള എല്ലാവർക്കും വിജയുടെ കയ്യിൽ എന്തോ വലിയ പദ്ധതി ഉണ്ടെന്നുള്ള കാര്യം മനസ്സിലായി. ആ പറയൂ സാർ, എന്താണ് വേണ്ടത്? ഓ സാർ, ഞാനിവിടെ ഒരു സ്ഥലം വാങ്ങണമെന്ന് ആഗ്രഹിക്കുന്നു. ഏകദേശം ഒരു 100 ഏക്കർ. എന്തുകൊണ്ടെന്നാൽ എനിക്ക് ആ സ്ഥലത്തിൽ ഒരു റിസോർട്ട് പണിയണം. എന്തായാലും ആ സ്ഥലം കാണാൻ ഒരുപാട് ആൾക്കാർ വരും. ഈ ഗ്രാമത്തിന്റെ ഭംഗിയും മാറ്റണം, അതുപോലെ എന്റെ റിസോർട്ടും മനോഹരമാക്കി മാറ്റണം. ഒരു സ്ഥലം എനിക്ക് വേണ്ടി നോക്കുന്നതിൽ താങ്കൾക്ക് ബുദ്ധിമുട്ടൊന്നും ഇല്ലല്ലോ അല്ലേ? ആ, താങ്കളെ കണ്ടപ്പോഴേ മനസ്സിലായി ഇന്നത്തെ എന്റെ ദിവസം എന്തായാലും കൊള്ളാം. നിങ്ങൾ അതിനുവേണ്ടിയുള്ള പേപ്പറും പണവും റെഡിയാക്കൂ. ഈ ഡീൽ എനിക്ക് ഒരുപാട് ഇഷ്ടമായി. നിങ്ങൾക്ക് 100 ഏക്കറല്ലേ വേണ്ടത്? ഇവിടെ വലിയൊരു കാടുണ്ട്. ഇതിൽ എനിക്കും ഗവൺമെന്റിനും രണ്ടുപേർക്കും ലാഭമേ ഉള്ളൂ. വിജയ് ഈ കാര്യം കേട്ട് അയാൾ ഒരുപാട് സന്തോഷിച്ചു. അങ്ങനെ ബൻസിപ്പൂർ കാട്ടിലുള്ള ഒരു ചെറിയ സ്ഥലത്തിൽ ആ സ്ഥലത്തിന്റെ മനോഹരിത കാണുന്ന രീതിയിൽ അയാൾ ചെറിയൊരു റിസോർട്ട് തന്നെ പണിതു. ഇങ്ങനെയൊരു റിസോർട്ട് ഉള്ളതുകൊണ്ട് വളരെ ദൂരത്തു നിന്നുപോലും ജനങ്ങൾ അവരുടെ കുടുംബത്തോടൊപ്പം വന്ന് അവിടെയുള്ള ഭംഗിയെല്ലാം ആസ്വദിച്ച് അവർ എൻജോയ് ചെയ്യാൻ തുടങ്ങി. ജനങ്ങൾ അവരുടെ കുടുംബത്തോടൊപ്പം ആ സ്ഥലം ചുറ്റിക്കാണാൻ വന്നുകൊണ്ടേയിരുന്നു. കപ്പിൾസും ഹണിമൂണിന് വേണ്ടി വരാൻ തുടങ്ങി. ഗ്രാമത്തിലെ ആ ലൈവ്ലി അറ്റ്മോസ്ഫിയർ കാരണം വിജയുടെ കച്ചവടം വളരെ നന്നായി മുൻപോട്ട് പോയി. ഇങ്ങനെയുള്ള സുന്ദരമായൊരു സ്ഥലത്തിൽ ജനങ്ങൾ എല്ലാവരും ശാന്തത അന്വേഷിച്ച് വന്നുകൊണ്ടിരുന്നു. അങ്ങനെ ഇതിലൂടെ വിജയ് ഒരുപാട് ലാഭമുണ്ടാക്കാനും തുടങ്ങി. അങ്ങനെ നോക്കി നിൽക്കെ തന്നെ വിജയുടെ മനസ്സിൽ അത്യാഗ്രഹവും വന്നു. അയാൾ ആ കാട്ടിലുള്ള ഒരുപാട് സ്ഥലങ്ങൾ വീണ്ടും വാങ്ങി. അങ്ങനെ പുതിയതായി വാങ്ങിയ ആ സ്ഥലത്തിൽ ഒരുപാട് റെസ്റ്റോറൻറ്സ്, ലോഡ്ജസ്, കടകൾ എന്നിങ്ങനെ തുടങ്ങി. ഇത് കാരണം വെറും 10 വർഷത്തിനുള്ളിൽ ഒരുപാട് മരങ്ങൾ കൊണ്ട് നിറഞ്ഞിരുന്ന പകുതി കാടും വളരെ പെട്ടെന്ന് തന്നെ സിമന്റ് കാടായി മാറി. എല്ലാം നന്നായി പോകുന്നു. ദൈവത്തിന്റെ കാരണം കൊണ്ട് കച്ചവടം നന്നായി പോകുന്നുണ്ട്. എന്നാൽ കുറച്ചു ദിവസങ്ങളായി ടൂറിസ്റ്റുകൾ വരുന്നില്ല. കൃഷിയും നന്നായി നടക്കുന്നതേയില്ല. ഇതിന് കാരണം എന്താണെന്ന് മനസ്സിലാക്കിയേ പറ്റൂ. ആ ഗൻഷു, യെസ് സാർ, ചായയും ഉണ്ടാക്കിയിട്ടുണ്ട്, കോഫിയും ഉണ്ടാക്കിയിട്ടുണ്ട്. താങ്കൾക്ക് എന്താണ് വേണ്ടത് സാർ? ഇപ്പോൾ നമ്മുടെ റിസോർട്ടിലേക്ക് ടൂറിസ്റ്റുകൾ വരുന്നില്ലല്ലോ. എന്താ, രാവിലെ മുതൽ നോക്കുന്നു. ഞാനും നീയുമല്ലാതെ ഈ റിസോർട്ടിൽ വേറെ ആരും ഇല്ലല്ലോ. ഇങ്ങനെ പോയാൽ നമ്മളെ കൊണ്ട് കറണ്ട് ബില്ല് പോലും അടയ്ക്കാൻ പറ്റില്ല. സാർ, ഇപ്പോൾ ജനങ്ങൾക്ക് വന്ന് കാണാൻ ഈ സ്ഥലത്തിൽ ഇനി ഒന്നുമില്ലല്ലോ സാർ. അങ്ങനെയുള്ളപ്പോൾ അവർ വന്നിട്ട് എന്ത് കാണാനാ? ഇവിടെയും സിറ്റിയിലെ പോലെ വലിയ വലിയ ബിൽഡിങ്, പുക, പൊല്യൂഷൻ എല്ലാം ഇവിടെയും വന്നില്ലേ സാർ? അങ്ങനെയുള്ളപ്പോൾ അത്രയും ദൂരെ നിന്നും ആരിവിടെ വരാനാ? അതെ, ഇതിനെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്തേ പറ്റൂ. എന്തുകൊണ്ടെന്നാൽ നമ്മളുടെ ബിസിനസ്സിൽ ഒരിക്കലും ലോസ് വരാൻ പാടില്ല. വിജയ് ഖൻസുവിനെ തന്റെ ഒപ്പം കൂട്ടി അയാൾ ബൻസിപ്പൂർ ഗ്രാമത്തിലേക്ക് പോയി. ഏത് ബൻസിപ്പൂർ ഗ്രാമത്തിലായിരുന്നു മൃഗങ്ങളുടെ എല്ലാം സഹവാസം ഉണ്ടായിരുന്നു? ഏത് സ്ഥലത്തിലായിരുന്നു ചെറിയ ചെറിയ വീടുകളൊക്കെ പണിതിരുന്നത്? ഏത് ബൻസിപ്പൂർ കാടായിരുന്നു? ചെടികൾ, മരങ്ങൾ, പച്ചപ്പ്, നദികൾ, വെള്ളച്ചാട്ടം എന്നിങ്ങനെ എത്ര സുന്ദരമായ സ്ഥലമായിരുന്നു! അങ്ങനെയുണ്ടായിരുന്ന സുന്ദരമായ കാട് ഇപ്പോൾ സിമന്റ് കല്ലുകൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. പറയൂ സാർ, സുഖമാണോ? താങ്കൾ അങ്ങ് മാറിപ്പോയല്ലോ. ശ്രദ്ധിച്ചു നോക്കിയപ്പോഴാ നിങ്ങൾ ആരാണെന്ന് എനിക്ക് മനസ്സിലായത്. ഞാൻ സുഖമായിരിക്കുന്നു. ഈ ഗ്രാമത്തിലെ ജനങ്ങൾ എല്ലാവരും ഇപ്പോൾ എവിടെ പോയി? അവരെ കണ്ണിൽ കാണാൻ പറ്റുന്നില്ലല്ലോ. അയ്യോ, അതിനെക്കുറിച്ച് എന്ത് പറയാനാ? ഇതുവരെ റോഡില്ലാതെയിരുന്ന ഗ്രാമത്തിൽ റോഡൊക്കെ ഇട്ട ശേഷം എല്ലാവരും ഇവിടെ നിന്നും സിറ്റിയിലേക്ക് പോയി. അതുമല്ലാതെ ഇപ്പോൾ ഇവിടെ പൊല്യൂഷനും വളരെയധികമായി. അത് കാരണം അസുഖം വന്നും പലരും പോയി. എല്ലാവരും ഇത് കാരണം ഒരുപാട് ബുദ്ധിമുട്ടുന്നു. എല്ലായിടത്തും അസുഖം പടർന്നുകൊണ്ടേയിരിക്കുന്നു. അതെ, ഇത് വളരെ വലിയ തെറ്റാണ്. എന്നാൽ നിങ്ങൾ പറയുന്നതെല്ലാം കേൾക്കുമ്പോൾ ഇതിൽ എന്റെയും തെറ്റുണ്ട്. കുറച്ച് വർഷങ്ങൾക്ക് മുൻപേ പച്ചപ്പോടിന് ഈ ഗ്രാമത്തെ ഞാൻ സിമന്റ് നാടായി മാറ്റി. അതെ സാർ, ഇതായിരിക്കും സംഭവിച്ചത്.
എന്നാൽ ജനങ്ങളെല്ലാം യാത്രയും ചെയ്ത് കാട്ടിലേക്ക് പോയി മൃഗങ്ങളെയൊക്കെ കണ്ടിരുന്നു. ഞങ്ങളും ഞങ്ങളുടെ ഒരുപാട് പ്രോജക്റ്റിൽ ഞങ്ങൾ മൃഗങ്ങളെ സൂവിൽ കൊണ്ടുപോയി വിട്ടിട്ടുണ്ട്. ഞാനിതിൽ ഒരുപാട് ദുഃഖിക്കുന്നുണ്ട്. ഇങ്ങനെ പോയാൽ എല്ലാം കോൺക്രീറ്റ് കാടായി മാറും. അങ്ങനെയായാൽ ഈ പ്രകൃതി ആര് രക്ഷിക്കും? ഇന്നെന്തെങ്കിലും ചെയ്തേ പറ്റൂ. ഇത് കാരണം നമ്മുടെ ബിസിനസ്സും നല്ല രീതിയിൽ പോകുന്നില്ല. നമ്മൾ പ്രകൃതിയോട് വലിയ ദ്രോഹമാണ് ചെയ്യുന്നത്. ഇത് എങ്ങനെയെങ്കിലും നമുക്ക് ശരിയാക്കേ പറ്റൂ. അപ്പോൾ വിജയ് തന്റെ എംപ്ലോയീസിനെ എല്ലാം വിളിച്ച് ഇങ്ങനെ പറഞ്ഞു. ഞാൻ നിങ്ങളോട് എന്താണോ പറയുന്നത് അത് നിങ്ങൾ കുറച്ച് ശ്രദ്ധിച്ച് കേൾക്കൂ. നമ്മൾ എവിടെ പോയാലും കുറച്ച് ധാന്യങ്ങൾ നമ്മുടെ കയ്യിലെടുത്തു കൊണ്ടുപോകണം. നമ്മൾ എവിടെയെങ്കിലും ഒരു മരം വെട്ടിയാൽ ആ സ്ഥലത്തിൽ നമ്മൾ 20 മുതൽ 30 മരച്ചെടികൾ നടണം. അതെ സർ, താങ്കൾ പറഞ്ഞത് ശരിയാണ്. ഇതിലൂടെ നമ്മുടെ പ്രകൃതി വീണ്ടും സുന്ദരമായി മാറും. ഇന്നു മുതൽ നമ്മൾ ദിവസവും ചെടികൾ നടണം. അങ്ങനെ എല്ലാവരും എല്ലാ സ്ഥലങ്ങളിലും ചെടി നടാനും തുടങ്ങി. ബൻസിപ്പൂർ കാടിനെയും ബൻസിപ്പൂർ ഗ്രാമത്തെയും മുൻപുണ്ടായിരുന്നത് പോലെ മാറ്റാൻ അവർ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ നോക്കി നിൽക്കെ അവർ അവരുടെ ലക്ഷ്യത്തിൽ എത്തിച്ചേരുകയും ചെയ്തു. ഇപ്പോൾ ആ സിമന്റ് കാട് പതുക്കെ പതുക്കെ മാറി തുടങ്ങി. ചെറിയ ചെറിയ ചെടികളൊക്കെ ഇപ്പോൾ വലിയ മരങ്ങളായി മാറി. ചില മരങ്ങൾ മാവായിരുന്നെങ്കിൽ ചില മരങ്ങൾ വേപ്പ് മരങ്ങളായിരുന്നു. ഇങ്ങനെ വർഷങ്ങളും കടന്നുപോയി. അയ്യോ, നിങ്ങളോട് ഞാൻ ആദ്യമേ പറഞ്ഞു, പ്രകൃതിയെ നമ്മൾ നല്ലതുപോലെ പരിപാലിച്ചാൽ പ്രകൃതിയും നമ്മളെയും നന്നായി പരിപാലിക്കും. എപ്പോഴും ഞാൻ കച്ചവടത്തെക്കുറിച്ചാണ് ആലോചിച്ചത്. എന്നാൽ ഇന്നും എനിക്കൊരു കാര്യം മനസ്സിലായി. ആദ്യം നമ്മൾ പ്രകൃതി സംരക്ഷിക്കണം, എന്നിട്ടാണ് ബിസിനസ്സൊക്കെ. ഞാൻ എന്തു വലിയ തെറ്റു ചെയ്തു? ഇനി മുതൽ ഏതെങ്കിലും ഒരു മരം വെട്ടിയാൽ ആ സ്ഥലത്തിൽ ഞാൻ വേറെ 100 ചെടികൾ നടും. ഇങ്ങനെ ചെയ്യണമെന്ന് ഞാൻ മനസ്സിലാക്കി. അങ്ങോന്ന് താങ്കൾ ചിന്തിച്ചതുപോലെ ഈ ലോകത്തിലുള്ള എല്ലാവരും ചിന്തിച്ചു കഴിഞ്ഞാൽ നല്ല ശുദ്ധവായുവും കിട്ടും. ഒരാൾക്കും ഒരു അസുഖം പോലും വരികയേയില്ല. ഇങ്ങനെ വിജയ് തന്റെ കച്ചവടവും പിന്നെ പ്രകൃതിയെയും വളരെ നന്നായി പരിപാലിച്ചു. ഇപ്പോൾ ആ സിമന്റ് കാട് വീണ്ടും മരങ്ങൾ കൊണ്ട് നിറഞ്ഞ കാടായി മാറി. ഇപ്പോൾ വീണ്ടും അവിടെയുള്ള ശുദ്ധമായ കാറ്റ് ശ്വസിക്കാൻ ജനങ്ങൾ വന്നുകൊണ്ടിരുന്നു. എല്ലാം മുൻപുണ്ടായിരുന്നത് പോലെയായി. ഇപ്പോൾ ജനങ്ങൾ എല്ലാവരും ആ ഗ്രാമത്തിന്റെ ഭംഗി ആസ്വദിക്കാൻ വീണ്ടും വരാൻ തുടങ്ങി.